ഈ ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം നമ്മൾക്ക് കിട്ടുന്നത്. അല്ലാണ്ട് എന്തറിഞ്ഞിട്ടാണ് നിങ്ങളൊക്കെ ക്ലാസ് എടുക്കണേന്നുള്ളത് മറ്റുള്ളവര് പറയാന്ന് വെച്ചാല് അത് നമ്മളെന്താണ് നിങ്ങളെ കൂടെ അത്രയും ഒരു സുഹൃത്തിന്റെ പോലെയാണ്. അല്ലാണ്ട് ഞങ്ങള് വലിയ ടീച്ചേഴ്സും ഒന്നുമല്ല. ഞങ്ങള് നിങ്ങളായിട്ട് ഇത് ചർച്ച ചെയ്ത് മനസ്സിലാക്കിയാണ് ചെയ്യണത്. ഹരേ കൃഷ്ണ. അപ്പൊ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തെങ്കിലും നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗുരുവിന്. ഹരേ കൃഷ്ണ മാതാജി, എന്നെ ഹോസ്റ്റ് ആക്കോ? ഷെയർ ചെയ്യാം. ഷെയർ ചെയ്യാനായിട്ട് എന്നെ വേറെ ഓപ്ഷൻ നോക്കാൻ പറ്റുമോ? കൃഷ്ണ മാതാജി ഞാൻ ലീവ് ചെയ്യുന്നുണ്ട്. ശരി ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഭാഗവതം ക്ലാസ് ഇല്ലയോ മാതാജി? ഹരേ കൃഷ്ണ. അറിയില്ല മാതാജി, 8 മണിന്നാണ് ഇട്ടിരിക്കണത്. ഉണ്ട് എന്നാ തോന്നുന്നത്. ക്ലാസ് ഉണ്ട്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം മാതാജി. നമുക്ക് തുടങ്ങാം. തുടങ്ങാം മാതാജി. ഭാഗവതം ക്ലാസ്. ഇത് ഭാഗവതം ക്ലാസ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. വിഷ്ണുഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികേ. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഭൂമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീപദകമലം ശ്രീഗുരുൻ വൈഷ്ണവംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പരേ ഗോപീശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. ഭഗവാൻ ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ക്ഷപാൻ ശ്രീദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപദം പൂർവസ്യാകൃതാ സിന്ധുഭ്യവ പരിധാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനേ നാമിനെ. നമാചാര്യപാദായ നിധായനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എന്നെ കാണുന്നുണ്ടോ? സൗണ്ട് ഇച്ചിരി കുറവാ മാതാജി. ഹരേ കൃഷ്ണ. പിന്നെ ഷെയർ ചെയ്യുന്ന കാണുന്നുണ്ടോ? മാതാജിയെ കാണുന്നില്ല. ഞാൻ ഇന്നിപ്പോ എന്റെ വീട്ടിൽ നല്ല ചെയ്യുന്ന വേറൊരു കമ്പ്യൂട്ടറിൽ നിന്നാണ് ചെയ്യുന്നത്. അതിന്റെ മാതാജി ക്ലാസ് എടുക്ക്.
ക്ലാസ് ഒഴിവാക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ എടുക്കുകയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ എനിക്ക് നിങ്ങളെയും കാണാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഭീഷ്മദേവന്റെ വിയോഗമാണ് പഠിച്ചുകൊണ്ടിരിക്കുക അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ ഭീഷ്മസ്തുതി എത്രാമത്തെ ശ്ലോകം മുതലാണ് ഭീഷ്മസ്തുതി തുടങ്ങുക? 35. 32 മുതൽ അല്ലെ? 32. 32 മുതലാണ് 32 മുതല്. 32 മുതല് ഭീഷ്മസ്തുതി വരുന്നു. അപ്പൊ നമ്മൾ ആദ്യത്തെ സ്തുതി ഏതാന്ന് അറിയാമോ? ഭീഷ്മ 32. ഇതിമധ്യ രൂപകൽപിത വിതൃഷ്ണ അതല്ലേ? അതാണ് മാതാജി. അടുത്ത ഭഗവതി 32. നമുക്ക് 37ാമത്തെ ശ്ലോകമാണ്. അതിന് പഠിക്കാൻ പോകാം. 37. സ്വനിഗമം ഓമോ ഭഗവതേ വാസുദേവായ സ്വനിഗമം അപഹായ മത്പ്രതിജ്ഞാം വൃഥമധികർത്തും അപക്ലുദോ രഥസ്ഥഃ ധൃതരഥചരണോ അഭയാത് ചലദ്ഗുർ ഹരിരിവ ഹന്തുമിഭം ഗദോത്തരീയഃ. സ്വനിഗമം അപഹായ മത്പ്രതിജ്ഞാം ഋതമധികർത്തും അവപ്ലുതോ രഥസ്ഥാഃ ധൃതരഥചരണോ അഭയാത് ചലദ്ഗുർ ഹരിരിവ ഹന്തുമിഭം ഗദോത്തരീയഃ. അപ്പൊ ഇവിടെ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ലീലകളെ കുറിച്ചാണ് ഇവിടെ ഭീഷ്മദേവൻ സ്തുതിക്കുന്നത് അല്ലെ? അപ്പൊ ഭഗവാൻ അത് ചെയ്തു ഇത് ചെയ്തു മ്യൂട്ട് ചെയ്തോളാം. രാധമാതാജി മ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭീഷ്മദേവൻ ഭഗവാനെ സ്തുതിക്കുകയാണ്. അപ്പൊ ഇവിടെ ലീലകളെ കുറിച്ച് പറയുന്നു. ഇവിടെ എന്താണ്? ഒരു പ്രതിജ്ഞ എടുത്തു, ഭീഷ്മദേവൻ ഒരു പ്രതിജ്ഞ എടുത്തു. അപ്പൊ എന്താണ്? ഭഗവാൻ ഒരു പ്രതിജ്ഞ ആദ്യമേ എടുത്തിട്ടുണ്ട്. അത് രണ്ടും ഖണ്ഡിക്കുന്നതും ഖണ്ഡിക്കാതിരിക്കുന്നതും എങ്ങനെയാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭീഷ്മ പ്രതിജ്ഞ നടപ്പിലാക്കണം. അതാ ഞാൻ പറഞ്ഞു കാണുന്നില്ല എന്നുള്ളത്. അല്ല മാതാജി, അതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. ഞങ്ങൾക്കൊന്ന് കാണണ്ടേ എപ്പോഴും ക്ലാസ് എടുക്കുമ്പോഴൊന്ന് കാണുള്ളൂ. ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്ക് ഞാൻ കമ്പ്യൂട്ടർ എടുത്തോണ്ടിരുന്നില്ല. അപ്പൊ ഞാൻ വേറൊരു കമ്പ്യൂട്ടറിന് കയറിയിരിക്കുകയാണ്. ഇപ്പൊ അതുകൊണ്ട് വന്ന ഇതാണ് പ്രശ്നമാണ്. അപ്പൊ ഞാൻ വളരെ പാടുപെട്ടാണ് ഇത് ഷെയറും ഒക്കെ എടുത്തിട്ടത്. അതാണ് മണിവിഷുത മാതാജി ലൈവ് ഇട്ടതൊക്കെ. ഈ കമ്പ്യൂട്ടറിൽ അതിന്റെ ഫെസിലിറ്റി എല്ലാവർക്കും എല്ലാത്തിലും ഇടാൻ പറ്റത്തില്ല. അപ്പൊ അത് കാരണം എനിക്ക് പകരം മണിവിഷുത മാതാജി ലൈവ് ഇട്ടതാണ്. അതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നിപ്പോ എന്നെ കാണാതെ തന്നെ നിങ്ങൾ പഠിച്ചോളൂ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ ചെയ്ത പ്രതിജ്ഞ ഏതാ? ഖണ്ഡിച്ചാലും വേണ്ടില്ല. ശുദ്ധഭക്തനായ ഭീഷ്മദേവന്റെ പ്രതിജ്ഞ നടപ്പിലാകണം. അതിന് വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അടുത്ത ഭാവാർത്ഥത്തിൽ ഇതൊക്കെ വരുന്നുണ്ട്. നാളത്തെ യുദ്ധത്തില് ദുര്യോധനന് വാക്ക് കൊടുത്തു. നാളത്തെ യുദ്ധത്തില് ഞാൻ എന്ത് ചെയ്യും? പാണ്ഡവരെ എല്ലാം വധിക്കും എന്ന് വാക്ക് കൊടുത്തായിരുന്നു. എന്നിട്ട് 5 ദിവ്യ ആയുധങ്ങൾ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം ദേവന്മാരുടെ അടുത്ത് പോയല്ലേ എല്ലാം പഠിച്ചു വന്നതല്ലേ? ഗംഗാദേവി അവിടെ അല്ലെ പോയിട്ട് എല്ലാം പഠിപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ട് വന്ന് ശന്തനുവിനെ ഏൽപ്പിച്ചു കൊടുത്തതല്ലേ? അപ്പൊ എല്ലാ ദിവ്യ ആയുധങ്ങളും ധാരാളം ഉള്ള ആളാണ്. 5 ദിവ്യ ആയുധങ്ങൾ പാണ്ഡവരെ 5 പേരെയും വധിക്കാനായിട്ട് മാത്രമായിട്ട് കൊടുക്കുകയുണ്ടായി. അപ്പൊ ഈ 5 ആയുധങ്ങളും അപ്പോൾ ദുര്യോധനൊരു സംശയം, നാളെ ഇത് എങ്ങാനും ഉപയോഗിക്കാതിരിക്കുമോ, അത് പോയി പറ്റുന്നില്ല എന്നെന്തെങ്കിലും പറയോ എന്ന് വിചാരിച്ചിട്ട് ദുര്യോധനൻ എപ്പോഴും വക്രബുദ്ധിയല്ലേ, 5 വാങ്ങിയിട്ട് പോയി. ഞാൻ സൂക്ഷിച്ചോളാം, നാളെ തന്നേക്കാം എന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് പോയി.
അപ്പൊ എന്ത് ചെയ്തു? ആ ശരി. അപ്പൊ പിന്നെ രാജാവിന്റെ സ്ഥാനത്ത് ഇരിക്കുന്ന ആളാണ് ദുര്യോധനൻ അല്ലെ? രാജാവായിട്ടാണ് അവിടെ യുദ്ധത്തിന് വരുന്നത്, ധൃതരാഷ്ട്രർക്ക് പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട്. അപ്പൊ അതൊക്കെ ശരി എന്ന് പറഞ്ഞ് വാങ്ങിവെച്ചു. അപ്പൊ കൃഷ്ണ ഭഗവാൻ ഇതൊക്കെ അറിയാമല്ലോ, നാളെ യുദ്ധം ഭയങ്കരമായിട്ട് നടക്കും, ദിവ്യായുധങ്ങൾ ഉപയോഗിച്ചാല് എന്താണ് ഒരുപാട് നാശങ്ങൾ സംഭവിക്കും. ഭഗവാൻ ഉള്ളത് കൊണ്ട് അർജുനന് പറ്റത്തില്ല എങ്കിൽ തന്നെയും അർജുനന്റെ ഭഗവാന്റെ ഇച്ഛയാണല്ലോ എല്ലാം. അപ്പൊ എന്നാലും നാളെ കുട്ടികളെ മേലെ ഒരുപാട് കഴിക്കുന്നോ? നാശം സംഭവിക്കും എന്നുള്ളത് മനസ്സിലായിട്ട് എടാ, എന്ത് ചെയ്തു? ഹരേ കൃഷ്ണ. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്തു? ഭഗവാൻ അർജുനനെ പറഞ്ഞയച്ചു രാത്രിയില്. എങ്ങനെ? അത് എന്താണ് ദുര്യോധനനിൽ നിന്ന് കൈവശമാക്കാനായിട്ട്. എങ്ങനെ ദുര്യോധന അങ്ങനെ എളുപ്പത്തിൽ കൊടുക്കുന്നതാണോ? ദിവ്യായുധങ്ങൾ അർജുനൻ വന്ന് ചോദിച്ച ഉടനെ കൊടുക്കോ? ഹരേ കൃഷ്ണ. ഇല്ല. ഇല്ല അപ്പൊ മാതാജി. അതിനൊരു കാരണമുണ്ട്. ആ കാരണം ആർക്കെങ്കിലും അറിയാമോ? ഹരേ കൃഷ്ണ. ചോദ്യം ഒന്നും കൂടെ കേട്ടില്ല മാതാജി. ചോദ്യം? ആ ദുര്യോധനൻ 5 ദിവ്യായുധങ്ങൾ ഭീഷ്മദേവന്റെ നിന്ന് വാങ്ങിവെച്ചു, ഞാൻ സൂക്ഷിക്കാം, നാളെ യുദ്ധസമയത്ത് തന്നോളാം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ദിവ്യായുധങ്ങൾ അങ്ങനെ ദുര്യോധന്റെ പക്കലുണ്ടെന്ന് ഭഗവാൻ അറിയാം. അപ്പൊ എന്ത് ചെയ്തു? ഭഗവാൻ അർജുനനെ പറഞ്ഞയച്ചിട്ട് ആ ദിവ്യായുധങ്ങൾ കൈക്കലാക്കാനായിട്ട് പറഞ്ഞയച്ചു. അപ്പൊ ചെന്ന് ചോദിക്കുമ്പോ ഉടനെ അർജുനന് ദുര്യോധനൻ അവരെ കൊല്ലാനുള്ള ആയുധം കൊടുക്കോ? ദുര്യോധനന്റെ ഇല്ല. സ്വഭാവം അനുസരിച്ച് കൊടുക്കോ? ഇല്ല. അപ്പൊ അതിനെന്തെങ്കിലും അതിനൊരു കാരണമുണ്ട് അല്ലേ? ആ കാരണം ആർക്കെങ്കിലും അറിയാമെന്നാണ് ചോദിച്ചത്. അപ്പൊ ഇല്ല അതിനൊരു മാതാജി. കാരണം എന്ന് പറയുന്നത്, പാണ്ഡവർ വനവാസത്തിലായിരുന്നപ്പോ 12 വർഷം വനവാസത്തിലായിരുന്നപ്പോ ദുര്യോധനനാണല്ലോ അതിന് കാരണക്കാരനായിട്ട് ഇരുന്നത്. അപ്പൊ കാട്ടിൽ അയച്ചിട്ടും പോരാ, അവരെങ്ങനെ അവിടെ ജീവിക്കുന്നു എന്നുള്ള അവരുടെ ദുരിതങ്ങളൊക്കെ നേരിട്ട് കണ്ട് ആസ്വദിക്കാനായിട്ട് സഹോദരന്മാര്, പ്രത്യേകിച്ച് ദുശാസനൻ, പിന്നെ സുഹൃത്തായിട്ടുള്ള കർണൻ, ദ്രോണർ, അപ്പൊ ഭീഷ്മദേവനില്ല, ഇവരൊക്കെ ആയിട്ട് എന്ത് ചെയ്തു? ഒരു നല്ല സൈന്യമായിട്ട് കാട്ടിപ്പോയി, ഈ പാണ്ഡവർ താമസിക്കുന്നതിന്റെ അടുത്ത്. അപ്പൊ 12 വർഷം അവരെ അറിഞ്ഞു താമസിക്കാമല്ലോ, എല്ലാവരും അറിയ താമസിക്കാം. അപ്പൊ അവിടെ പോയിട്ട് എന്ത് ചെയ്തു? അവർ താമസിക്കുന്നതിന്റെ കുറച്ചടുത്തായിട്ട് തന്നെ ക്യാമ്പ് ചെയ്ത് അവിടെ ഇവര് പട്ടാളക്കാര് പോകുമ്പോ അങ്ങനെയാണല്ലോ ക്യാമ്പുണ്ട്. അങ്ങനെ ക്യാമ്പ് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോ ആ സ്ഥലം എന്ന് പറയുന്ന അവിടുത്തെ ഒരു പുഴയുണ്ട്, ലേക്ക് തടാകം. ആ തടാകത്തില് ഇവര് കുളിച്ച് ആസ്വദിക്കാനൊക്കെ ഇറങ്ങി. പക്ഷെ ആ തടാകവും അവിടെയുള്ള ആ പ്രദേശങ്ങള് ഗന്ധർവന്മാർ താമസിക്കുന്ന സ്ഥലമായിരുന്നു. അങ്ങനെ ഗന്ധർവർ അവിടെ വന്നപ്പോ കുറെ മനുഷ്യര് അല്ലെ വന്ന് കുളിക്കുകയും ജപിക്കുകയും ഒക്കെ ചെയ്യുന്നു, തങ്ങൾക്ക് അവകാശപ്പെട്ടണം. അപ്പൊ അവര് ചോദ്യം ചെയ്തു. അപ്പൊ എന്ത് ചെയ്തു? ദുര്യോധനന്റെ സ്വഭാവം അനുസരിച്ച് ദുര്യോധനൻ തിരിച്ചടിക്കും അല്ലെ? അങ്ങനെ അത് വാഗ്വാദമായി, അത് യുദ്ധത്തിൽ കലാശിച്ചു. അങ്ങനെ ഗന്ധർവന്മാർ മനുഷ്യരെക്കാളും കൂടുതൽ ശക്തിയുള്ളവരാണ് അല്ലെ? ദേവന്മാർക്ക് തുല്യല്ലേ? അവരെന്ത് ചെയ്തു? ദുര്യോധനാദികളെ എല്ലാം പിടിച്ചു കെട്ടി, സൈന്യത്തെ എല്ലാം പരാജയപ്പെടുത്തി കൊന്നൊടുക്കി ഇവരെ പിടിച്ചു കെട്ടി. അപ്പൊ ഒരു ദൂതൻ യുദ്ധത്തിൽ നിന്ന് ഓടിപ്പോയിട്ട് പാണ്ഡവരോട് പറഞ്ഞു. പാണ്ഡവർ താമസിക്കുന്ന അറിയാലോ എവിടാണ്. അപ്പൊ ആരാണ്? യുധിഷ്ഠിരനടുത്ത് പറയുകയുണ്ടായി, ഇങ്ങനെ എല്ലാ സൈന്യത്തെയും കൊന്നൊടുക്കിയിട്ട് കൗരവാദികള് പിടിച്ചു കെട്ടിയിരിക്കുകയാണ്, ഇവരെ വധിക്കും. അപ്പൊ അതുകൊണ്ട് എങ്ങനെ അവരെ രക്ഷപ്പെടുത്തണമെന്ന്. ഇപ്പൊ ദുര്യോധനൻ പറഞ്ഞപ്പോ ആദ്യം സഹോദരന്മാർ പറഞ്ഞു അയാൾ ദുഷ്ടനല്ലേ, വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ സൗണ്ട് വരുന്നില്ല. ശബ്ദം കേൾക്കുന്നില്ല മാതാജി. അറിഞ്ഞ കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. വോളിയം കൂട്ടിയാണ്. അപ്പൊ അവരെന്ത് ചെയ്തു? ഇപ്പൊ കേൾക്കുന്നു. അനിയന്മാരെല്ലാം പറഞ്ഞയച്ചു, അനിയന്മാരെയൊക്കെ പറഞ്ഞയച്ചു. അങ്ങനെ എന്ത് ചെയ്തു? ഗന്ധർവന്മാരെ പരാജയപ്പെടുത്തിയിട്ട് അർജുനനൊക്കെ അല്ല, ദിവ്യായുധങ്ങളൊക്കെ ഉള്ള ആളാണല്ലോ അർജുനന്. അങ്ങനെ എന്ത് ചെയ്തു? ദുര്യോധനാദികളെ എല്ലാം മോചിപ്പിച്ചു. ആ സന്തോഷം കൊണ്ട് ഈ ശത്രുത മറന്ന് ദുര്യോധന പറഞ്ഞു, വരം ആവശ്യപ്പെട്ടോളൂ പകരം, പ്രത്യുപകാരമായിട്ട്. അപ്പൊ അർജുനൻ എന്താ പറഞ്ഞ? ഞങ്ങൾക്ക് ഇപ്പൊ എന്തായാലും വരുമെന്ന് ആവശ്യമില്ല, ആവശ്യമുള്ളപ്പോ ഞാൻ ചോദിച്ചോളാം. പണ്ട് ദശരഥൻ അല്ലെ കൈകേയിക്ക് കൊടുത്തതുപോലെ, അതേപോലുള്ള വരം
ആവശ്യമുള്ളപ്പോൾ ചോദിച്ചോളാം എന്ന് പറഞ്ഞ് അങ്ങനെ പിരികയായിരുന്നു ചെയ്തത്. ആ വരം ഇപ്പൊ ആവശ്യപ്പെടാനായിട്ട് ഭഗവാൻ ആരെ ഉപദേശിച്ചു? അർജുനനോട് ഉപദേശിക്കുകയും അർജുനൻ അങ്ങനെ പോയി ചോദിച്ചപ്പോ അതാണ് ദുഷ്ടനാണെങ്കിൽ എന്താ പിന്നെ ധർമ്മം അറിയാം, ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ അല്ലെ. അപ്പം ധർമ്മം പാലിക്കണം. അപ്പൊ അതെന്ത് ചെയ്തു? ആ വാക്ക് പാലിക്കാനായിട്ട് തീരുമാനിച്ചു. 5 ദിവ്യായുധങ്ങളും കൊടുത്തു. ഇത് ഭീഷ്മർക്ക് മനസ്സിലായി. പിറ്റേന്ന് ആയുധമില്ലാന്ന് കണ്ടപ്പോ ഭീഷ്മർക്ക് മനസ്സിലായി ഇത് ശ്രീകൃഷ്ണന്റെ ഇതാണ് കളിയായിരുന്നു എന്ന് മനസ്സിലാക്കി. അപ്പൊ അദ്ദേഹം ഒരു പ്രതിജ്ഞ എടുക്കുന്നു, നാളെ യുദ്ധക്കളത്തിൽ 5 പാണ്ഡവന്മാരെയും ഞാൻ വധിക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? പ്രത്യേകിച്ചും അർജുനനെ ഞാൻ വധിക്കും. അല്ലെങ്കിൽ ആരായുധം എടുക്കണം? കൃഷ്ണൻ ആയുധം എടുക്കണം. അല്ലെ കൃഷ്ണൻ ആയുധം എടുത്തില്ല എങ്കിൽ ഞാൻ അർജുനനെ പ്രത്യേകിച്ച് 5 പാണ്ഡവരെയും അർജുനനെ പ്രത്യേകിച്ചും വധിക്കും എന്ന് ഒരു പ്രതിജ്ഞ ഭീഷ്മദേവൻ എടുക്കുന്നു. അപ്പൊ എന്താണ് ആ ഭീഷ്മദേവന്റെ പ്രതിജ്ഞ എന്ന് പറയുന്ന എന്താണ്? ഭഗവാൻ അത് എല്ലാം അറിയുന്ന ആളല്ലേ. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ഭീഷ്മദേവന്റെ പ്രതിജ്ഞ പാലിക്കണം, അത് നടപ്പിലാക്കണം. തന്റെ പ്രതിജ്ഞ എന്ത് ചെയ്താലും ഖണ്ഡിച്ചാലും വേണ്ടില്ല. അപ്പൊ ഭഗവാനും എന്ത് ചെയ്തു? അർജുനനോടും ദുര്യോധനോടും അന്ന് പറഞ്ഞിരുന്നു അല്ലെ, അവർ ആവശ്യപ്പെട്ട് സഹായം ആവശ്യപ്പെട്ട് ദ്വാരകയിൽ പോയപ്പോ പറഞ്ഞിരുന്നു, ഞാൻ ആയുധം എടുക്കില്ല, ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്ത് യുദ്ധം ചെയ്യില്ല എന്നൊക്കെ പ്രതിജ്ഞ ചെയ്തിരുന്നു അല്ലെ. അങ്ങനെയാണ് ദുര്യോധനൻ നാരായണി പടയും കൊണ്ടിങ്ങ് പോകുന്നത്. പക്ഷെ അർജുനൻ എന്താണ്? ഭക്തനാണ്, ബുദ്ധിമാനാണ്. അപ്പൊ എന്താ, ഭഗവാൻ എവിടെയുണ്ടോ അവിടെ വിജയം വന്ന് അർജുനൻ അറിയാം. അതുകൊണ്ട് അർജുനൻ പറഞ്ഞു എനിക്ക് നിരായുധനായ അങ്ങ് മാത്രം മതി എന്ന് പറയുകയുണ്ടായി അല്ലെ. അപ്പൊ അങ്ങനെ വരികയാണ് ചെയ്തത്. അപ്പൊ എന്താണ്? തന്റെ പ്രതിജ്ഞ ലംഘിച്ചാലും വേണ്ടില്ല, എന്റെ ശുദ്ധ ഭക്തനായ ആരുടെ? ഭീഷ്മരുടെ പ്രതിജ്ഞ നിറവേറ്റണം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് രഥത്തിന്റെ ചക്രവും എടുത്ത് ഓടി അത് ആനയെ സിംഹം കൊല്ലാൻ എന്ന പോലെ പാഞ്ഞെടുത്തു എന്ന് പറയുന്നത്. ഇതൊക്കെ ശരിക്കും എന്താണ്? അപ്പോൾ ഉത്തരീയം വീണത് പോലും ഭഗവാൻ അറിഞ്ഞില്ല എന്ന് ഭഗവാന്റെ അടുത്ത് പറഞ്ഞു. കാരണം എന്താണ്? ഈ ലീലകളെല്ലാം ഞാൻ ആസ്വദിച്ചതാണ്. അപ്പം ഭീഷ്മർ മഹാഭക്തനാണ് ഭഗവാന്റെ. അപ്പൊ ഭഗവാന് നേർക്ക് നേർ കണ്ടിങ്ങനെ ആസ്വദിച്ച് യുദ്ധം ചെയ്യുകയാണ് അല്ലെ. ആസ്വാദനം, വീരരസത്തിലുള്ള ആസ്വാദനമാണ് അവിടെ യഥാർത്ഥത്തിൽ നടന്നത്. ഭഗവാനും അതേപോലെ തന്നെ തന്നോട് യുദ്ധം ചെയ്യാൻ അല്ലെങ്കിൽ താൻ ഏതാണ് സപ്പോർട്ട് ചെയ്യുന്ന ആളുമായിട്ട് ഒരേ ലെവലിലുള്ളവരുമായിട്ടല്ലേ യുദ്ധം ചെയ്യേണ്ടത്. അതിന് ഏറ്റവും നല്ലത് ആരാണ്? അർജുനനും ഭീഷ്മനും തമ്മിൽ യുദ്ധം ചെയ്യുക, അല്ലെങ്കിൽ അർജുനനും കർണനും തമ്മിൽ യുദ്ധം ചെയ്യുക. അതാണ്. അപ്പൊ അത് ഭഗവാൻ ആസ്വദിക്കുകയാണ്. ഭഗവാൻ പരമ ആസ്വാദകനാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ എടുത്തു പറയുന്നത്. അപ്പൊ ഭഗവാൻ ചെയ്ത എല്ലാ കൃത്യങ്ങളെയും എടുത്തു പറയുകയാണ് ഈ ഭീഷ്മസ്തുതിയില് ഭീഷ്മർ ചെയ്യുന്നത്. എന്റെ പ്രതിജ്ഞ നിറവേറ്റുകയും സ്വന്തം ശപഥം പരിത്യജിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം രഥത്തിൽ നിന്നിറങ്ങി, അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഭഗവാൻ രഥത്തിൽ നിന്നിറങ്ങി രഥചക്രം എടുത്തുകൊണ്ട് ദ്രുതഗതിയിൽ എന്റെ നേരെ സിംഹം ആനയെ കൊല്ലാനെന്ന പോലെ പാഞ്ഞെടുത്തു. വരുന്ന വഴിയിൽ അദ്ദേഹത്തിന്റെ ഉത്തരീയം പോലും നിലത്ത് വീണു. അപ്പൊ അതുപോലെ അദ്ദേഹം ശ്രദ്ധിച്ചില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് ഈ ഭാഗത്ത് കുറച്ചല്ലേ ഉള്ളൂ, നമ്മൾ പറഞ്ഞ കാര്യമാണ്. അപ്പൊ പെട്ടെന്ന് ഓടിച്ചു പോയി. യുദ്ധധർമ്മങ്ങൾക്ക് അനുസൃതമായിട്ടാണ് കുരുക്ഷേത്ര യുദ്ധം നടത്തപ്പെട്ടത്. ധർമ്മയുദ്ധമാണ് അല്ലെ. അപ്പൊ ധർമ്മം അനുസരിച്ചുള്ള യുദ്ധമായിരുന്നു. എന്ന് വെച്ചാല് സൂര്യോദയത്തോടെ തുടങ്ങും, സൂര്യാസ്തമനത്തോടെ അവസാനിക്കും. ഇന്ന ആളിനോട് ഒരേ നിലയിലുള്ളവരുമായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ശത്രു ഏത് ആയുധം ഉപയോഗിക്കുന്നോ ആ ആയുധം തന്നെയാണ് ഈ പക്ഷത്തുള്ള ആള് ഉപയോഗിക്കേണ്ടത്. അങ്ങനെയൊക്കെ കുറെ നിയമങ്ങളുണ്ട്. ആ നിയമം അനുസരിച്ചാണ് യുദ്ധം. അതേസമയം ഒരു മിത്രം മറ്റൊരു മിത്രത്തോട് യുദ്ധം ചെയ്യുന്ന അതേ വിനോദ ആവേശവും ഉണ്ടായിരുന്നു എന്നാണ്. അപ്പം ക്ഷത്രിയർക്ക് പ്രത്യേകിച്ച് യുദ്ധം ഒരു വിനോദമാണ് അല്ലെ. മരണമൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. അപ്പം ആസ്വദിച്ച് നമ്മൾ കളിക്കുന്ന പോലെയാണ് അവർ യുദ്ധം ചെയ്യുന്നത്. പിതൃസഹജമായ വാത്സല്യത്തെ ഭീഷ്മദേവൻ അർജുനനെ വധിക്കാൻ വൈമനസ്യം കാട്ടുന്നുവെന്ന് ദുര്യോധനൻ ഭീഷ്മദേവനെ വിമർശിച്ചു. അപ്പൊ അർജുനനെ വധിച്ചാലേ യുദ്ധം ജയിക്കുകയുള്ളൂ എന്ന് ആർക്കറിയാം? ദുര്യോധനറിയാം. പക്ഷെ ഭീഷ്മർ അതിനനുസരിച്ച് യുദ്ധം ചെയ്യുന്നില്ല എന്നത് പരാതി. ഒരു ക്ഷത്രിയന് യുദ്ധനീതിയെ കുറിച്ചുള്ള അപമാനം സഹിക്കാൻ കഴിയില്ല. അപ്പൊ ഇവിടെ എന്താണ്? ഭീഷ്മദേവൻ ഒരു ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയന്റെ യുദ്ധരീതി പോരാന്ന് പറയുമ്പോ അത് ആർക്ക് സഹിക്കാൻ പറ്റത്തില്ല? ക്ഷത്രിയന് സഹിക്കാൻ പറ്റത്തില്ല.
അപ്പൊ ഭീഷ്മദേവന് അത് സഹിക്കാൻ പറ്റിയില്ല. ആകയാൽ അടുത്ത ദിവസം 5 പാണ്ഡവരെയും പ്രത്യേകം നിർമ്മിച്ച ആയുധം ഉപയോഗിച്ച് ഹനിക്കുമെന്ന് അദ്ദേഹം ശപഥം ചെയ്തു. ഇത് കേട്ട് ദുര്യോധനൻ സംതൃപ്തനാകുകയും അടുത്ത ദിവസം യുദ്ധത്തിൽ പ്രയോഗിക്കാൻ നൽകുന്നതിനായി അസ്ത്രങ്ങൾ തന്റെ കൈവശം വെക്കുകയും ചെയ്തു. അപ്പൊ ഭീഷ്മദേവനിൽ നിന്ന് അതെന്താണ് സൂക്ഷിക്കാനായിട്ട് വാങ്ങി. തന്ത്രത്താൽ ദുര്യോധന്റെ പക്കൽ നിന്ന് ആ അസ്ത്രങ്ങൾ ആര് വാങ്ങി? അർജുനൻ വാങ്ങിക്കൊണ്ടു പോവുകയും ഇത് ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്ത്രമാണെന്ന് ഭീഷ്മദേവൻ മനസ്സിലാക്കുകയും ചെയ്തു. അപ്പൊ ആ കഥയാണ് ഞാനിവിടെ പറഞ്ഞത്. അർജുനൻ എങ്ങനെ വാങ്ങിക്കൊണ്ടു പോയി എന്നുള്ള കഥയാണ് പറഞ്ഞത്. ആയതിനാൽ അടുത്ത ദിവസം സ്വയം ശ്രീകൃഷ്ണ ഭഗവാൻ ആയുധം എടുക്കേണ്ടി വരുമെന്നും അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന്റെ മിത്രമായ അർജുനൻ വധിക്കപ്പെടുമെന്ന് ഭീഷ്മദേവൻ ശപഥം ചെയ്തു. അടുത്ത ദിവസത്തെ യുദ്ധത്തിൽ ഭീഷ്മദേവൻ അത്യുഗ്രമായ യുദ്ധം ചെയ്യുകയും ശ്രീകൃഷ്ണനെയും അർജുനനെയും വിഷമസന്ധിയിലാക്കുകയും ചെയ്തു. അപ്പൊ വളരെ ആ എനർജിയോടുകൂടി ആര് യുദ്ധം ചെയ്തു? ഭീഷ്മദേവൻ ശബ്ദം ചെയ്തതല്ലേ, അതുകൊണ്ട്. അതുപോലെ അപമാനിച്ചതാണ് ദുര്യോധന. അപ്പൊ ഒരാളുടെ കർത്തവ്യം നിറവേറ്റണം, അതാണ് ക്ഷത്രിയ ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ അത് കാരണം അത്യുഗ്രമായ യുദ്ധം. അപ്പൊ അതിലെന്താണ് രണ്ടുപേരും വിഷമസന്ധി ആയി, ശ്രീകൃഷ്ണനും അർജുനനും. അർജുനൻ മിക്കവാറും പരാജയത്തിന്റെ വക്കോളം എത്തി. അടുത്ത ക്ഷണം അദ്ദേഹം ഭീഷ്മദേവന വധിക്കപ്പെടുമെന്ന വിധത്തിൽ പ്രക്ഷുബ്ധമായിരുന്നു അവസ്ഥ. അപ്പൊ ഇപ്പൊ വധിക്കപ്പെടും എന്നുള്ള ഒരു അവസ്ഥ ആര് തന്നെയാണ് ഇതൊക്കെ സൃഷ്ടിക്കുന്നത്? ഭഗവാന്റെ ഒരു ലീലയാണ് ഇതെല്ലാം. അപ്പൊ ഭീഷ്മദേവനാൽ അർജുനൻ എന്തായാലും വധിക്കപ്പെടത്തില്ല. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പാണ്ഡവർ 5 പേരൊഴികെ ബാക്കി എല്ലാവരും മരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും പാണ്ഡവരും വധിക്കപ്പെടത്തില്ല എന്നറിയാം. എങ്കിലും അങ്ങനെ ഒരു അവസ്ഥ സൃഷ്ടിച്ചു. ഏതുപോലെ അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കാൻ ഒരു അവസ്ഥ ഭഗവാൻ തന്നെ ഉണ്ടാക്കിയതുപോലെ. അങ്ങനെയാണ്. അപ്രകാരം ബാഹ്യദൃഷ്ട്യാ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വന്തം ശബ്ദത്തെ അതിലംഘിച്ചു. ശപഥം യുദ്ധം ചെയ്യത്തില്ല, ആയുധം എടുക്കത്തില്ല എന്നുള്ള പ്രതിജ്ഞ ലംഘിച്ചു. കുരുക്ഷേത്ര യുദ്ധ ആരംഭത്തിന് മുമ്പ് താൻ നിരായുധനായി നിലകൊള്ളുമെന്ന് തന്റെ ശക്തി ഇരുപക്ഷത്തിന് വേണ്ടിയും ഉപയോഗിക്കുകയില്ലെന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ ശബ്ദം ചെയ്തിരുന്നു. എന്നാൽ അർജുനനെ സംരക്ഷിക്കാനായി അദ്ദേഹം രഥത്തിൽ നിന്നിറങ്ങുകയും ആവേശത്തോടെ രഥചക്രം കയ്യിലേന്തി ഭീഷ്മദേവന്റെ നേരെ സിംഹം ആനയെ കൊല്ലാനെന്ന പോലെ ദ്രുതഗതിയിൽ പാഞ്ഞെടുക്കുകയും ചെയ്തു. വഴിയിൽ അദ്ദേഹത്തിന്റെ ഉത്തരീയം മേൽമുണ്ട് താഴെ വീണെങ്കിലും കോപാകുലനായ അദ്ദേഹം അതറിഞ്ഞില്ല. തന്റെ പ്രിയപ്പെട്ട ഭഗവാനായ കൃഷ്ണന് കൊല്ലപ്പെടുന്നതിനായി, ഇതാണ് ഇവിടെ അടുത്ത് വരുന്നത്. ഇതുവരെ നമ്മൾ പറഞ്ഞതാ. ഭീഷ്മദേവൻ എന്ത് ചെയ്ത്? തന്റെ ഭഗവാനാണ് അല്ലെ. അപ്പൊ ശുദ്ധഭക്തന്റെ ആഗ്രഹം എന്താണ്? ഭഗവാനാൽ വധിക്കപ്പെടണം എന്ന ആഗ്രഹമാണ്. ഒരു വീരനല്ലേ അല്ലെ, യോദ്ധാവാണ് അല്ലെ. അപ്പൊ വീരനായ യോദ്ധാവ് ഭഗവാനാൽ വധിക്കപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഭീഷ്മദേവൻ ഉടൻ തന്നെ ആയുധം ഉപേക്ഷിച്ച് നിലകൊണ്ടു. അപ്പൊ ഭഗവാനാൽ വധിക്കപ്പെടാൻ ആ നിമിഷം തന്നെ ആ ദിവസത്തെ യുദ്ധം അപ്രകാരം അവസാനിച്ചു. കാരണം എന്താ? സന്ധ്യയായി, സൂര്യാസ്തമനമായി. അപ്പൊ എന്ത് ചെയ്തു? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യാനുള്ള അവസരം ഇല്ലാതായി. അർജുനൻ രക്ഷപ്പെടുകയും ചെയ്തു. നിശ്ചയമായും അർജുനൻ ഹനിക്കപ്പെടാൻ ഏതൊരു സാധ്യതയും ഇല്ല. കാരണം എന്താണ്? ഭഗവാനാണ് കൂടെ അല്ലെ. എന്തെന്നാൽ ഭഗവാൻ സ്വയം രഥത്തിലുണ്ടായിരുന്നു. എന്നാൽ ശ്രീകൃഷ്ണൻ സ്വന്തം മിത്രത്തെ രക്ഷിക്കാനായി ഏതെങ്കിലും ആയുധം എടുക്കുന്നത് ദർശിക്കാൻ ഭീഷ്മദേവൻ ആഗ്രഹിച്ചു. അപ്പൊ എന്താണ്? തന്റെ ഏറ്റവും വാത്സല്യനിധിയായ ആളാണ് അപ്പുറത്ത് നിന്ന് അല്ലെ അർജുനൻ, യുദ്ധം ചെയ്യുന്ന അർജുനൻ അല്ലെ. ആ അർജുനനെ സംരക്ഷിക്കുന്നതിനായിട്ട് പാർത്ഥസാരഥി എന്തെടുക്കാം? ഏതെങ്കിലും ആയുധം എടുക്കാം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. അത് ദർശിക്കാനായിട്ട് ആർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു? ഭീഷ്മദേവന്റെ. അപ്പം ശുദ്ധഭക്തനായ ഭീഷ്മദേവന്റെ ആഗ്രഹങ്ങളെല്ലാം നടപ്പിലാക്കി കൊടുക്കുന്നതിനാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായത്. അത് ഭഗവാന്റെ അറിവോട് കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിനാലാണ് അർജുനന്റെ മരണം ആസന്നമായി എന്ന വിധത്തിലുള്ള ഒരു സ്ഥിതി ഭഗവാൻ സ്വയം സൃഷ്ടിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ തന്നെയാണ് അങ്ങനെ ഒരു സ്ഥിതി സൃഷ്ടിച്ചത്. ഭീഷ്മദേവന്റെ പ്രതിജ്ഞ നിറവേറിയെന്നും താൻ രഥചക്രം കയ്യിലേന്തിയെന്ന് കാണിക്കുന്നതിനായി ഭഗവാൻ ഭീഷ്മദേവന് മുന്നിൽ നിലകൊണ്ടു. അല്ലെങ്കിൽ ഈ രഥചക്രം എടുക്കണോ? അദ്ദേഹത്തിന് വേറെ ഏത് ചക്രം എടുക്കാം?
സുദർശന ചക്രം എടുക്കാം അല്ലെ. അപ്പൊ ഇത് എന്താണ്, ഒരു കാണിക്കല് മാത്രമാണ്. അല്ലെങ്കിൽ സുദർശന ചക്രം അഴിച്ച് ഭീഷ്മദേവനെ വധിച്ചൂടെ? ആദ്യത്തെ ദിവസം തന്നെ എല്ലാവരെയും വധിക്കാമല്ലോ. പക്ഷെ അത് ചെയ്തില്ല. ഇവിടെ ഒരു രഥചക്രം എടുത്താണ് ദിവ്യ ആയുധങ്ങളെല്ലാം പലതുള്ള ഭീഷ്മദേവന്റെ മുന്നിലേക്ക് പോകുന്നത്. അപ്പൊ അതൊക്കെ എന്താണ്, ഭഗവാന്റെ ഒരു ലീല. ഭീഷ്മദേവനെ വധിക്കാനും എല്ലാം അർജുനനെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ ആയുധം എടുക്കേണ്ടിയുമില്ല. പക്ഷെ ഭീഷ്മദേവനൊരു ആഗ്രഹം എന്താണ്, ഭഗവാൻ ആയുധം എടുത്ത് തന്റെ ശിഷ്യനും മിത്രവും ഒക്കെ ആയിട്ടുള്ള അർജുനനെ രക്ഷിക്കുന്നത് കാണണം എന്നുള്ള ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അത് കാണിക്കാനായിട്ട്, ആഗ്രഹം നിറവേറ്റാനായിട്ടാണ് ഈ രഥചക്രം എടുത്തത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ.